ചാണ്ടിയമ്മന്റെ ചെങ്കൽ ക്ഷേത്ര സന്ദർശനവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറയുകയാണ് തിരുവനന്തപുരം ബി ജെ പി കൗൺസിലർ ആശാനാഥ്. തന്റെ ചിത്രം ക്രോപ്പ് ചെയ്തുകൊണ്ട് ഇടതണികൾ നടത്തുന്ന വ്യാജ പ്രചരണത്തോട് തികഞ്ഞ പുച്ഛം മാത്രമാണെന്ന് തനിക്കുള്ളതെന്നും ആശ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു. വലിയ രീതിയിൽ ആശയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളൊക്കെ ഈ ഇടത് സൈബർ സ്പേസിലൊക്കെ നടന്നു വരികയാണല്ലോ. അപ്പോൾ എന്താണ് പ്രതികരിക്കുന്നത്? ഞാനൊരു ജനപ്രതിനിധിയാണ്, ഒരു പൊതുപ്രവർത്തകയാണ്. അപ്പോൾ ആ ഒരു പൊതുപ്രവർത്തകയ്ക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളും ഒരു അമ്പലത്തിൻ്റെ പരിപാടിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക സമ്മേളനമാകുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും ആ പരിപാടിയിൽ പങ്കാളികളാവും. അപ്പോൾ അതിലൊരു കോൺഗ്രസിൻ്റെ എം എൽ എ ആയിട്ടുള്ള ചാണ്ടിയമ്മൻ വന്നു, അദ്ദേഹത്തോടൊപ്പമുള്ള ഫോട്ടോ വെച്ചിട്ട്, അത് ഞാനിട്ട ഫോട്ടോ പോലും അല്ല അവർ പ്രചരിപ്പിക്കുന്നത്, അതിൽ ക്രോപ്പ് ചെയ്തിട്ടുള്ള ഫോട്ടോസാണ് ഇട്ടിരിക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ ഞാനും ചാണ്ടിയമ്മനും അതുപോലെയുള്ള വിവിധ രാഷ്ട്രീയ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു, ബി ജെ പിയുടെ തന്നെ വേറെ രാഷ്ട്രീയ നേതാക്കൾ, ഇവരെല്ലാവരും ഉള്ള ഫോട്ടോസാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ മാറ്റിയിട്ട് വേറെ ഫോട്ടോസ് എടുത്തിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ വൾഗറായിട്ടുള്ള കമൻസും അതുപോലെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും, അതുപോലെ ബി ജെ പിയും കോൺഗ്രസ്സുമായിട്ട് ഓട്ടട്ടിമറിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള പോസ്റ്റുകളാണ് പലതും കണ്ടത്. തീർത്തും അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അവർക്ക് വിഷയദാരിദ്ര്യമാണ്, ഇവർക്ക് ആരെന്നാണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. സി പി എമ്മിലെ കുറച്ച് സൈബർ സഹാക്കൾ ഇറങ്ങിയിട്ടുണ്ട്, ആരും എന്തും. ചിലപ്പോൾ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്ന് പറയുന്ന പോലെ പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റു, അതിന് പിണറായി വിജയനെ തോൽപ്പിച്ചതിന് ബാക്കി ബി ജെ പിയുടെ നെഞ്ചത്തോട്ട് കയറുകയാണ് അവർ. അതിന് എന്നെ ഉപയോഗിച്ചൊരു വെപ്പണായി കണ്ടു എന്ന് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. സ്ത്രീകൾക്ക് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, സ്ത്രീകൾക്ക് വേണ്ടി എന്ന് തെരുവുകളിൽ നിന്ന് ഘോരഘോരം പ്രസവിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ എന്നിട്ട് അവർ സ്ത്രീകളോട് കാണിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള അവസാനത്തെ ഉദാഹരണമാണ് ഞാൻ എന്ന് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പരിശോധിച്ചാൽ തന്നെ അറിയാം, നിയമ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി ആയിട്ടുള്ള പോസ്റ്റുകൾ പലതും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പോസ്റ്റുകളും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം നിയമ നിയോജക മണ്ഡലത്തിലെ എം എൽ എ സി പി എം ആണ്, അപ്പോൾ അദ്ദേഹം സി പി എമ്മും ബി ജെ പിയുമായിട്ട് ടൈപ്പ് ഉണ്ട് എന്നല്ലല്ലോ. ചാണ്ടിയമ്മനായിട്ട് നേരത്തെ പരിചയമുണ്ടോ? അതോ അവിടെ വെച്ചാണോ ആദ്യമായിട്ട് കാണുന്നത്? കാണുന്നത് അവിടെ വെച്ച് തന്നെയാണ്. ചാണ്ടിയമ്മൻ എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മകനാണ്, പുതുപ്പള്ളിയിലെ കാൻഡിഡേറ്റാണ്, മത്സരിച്ച് വിജയിച്ചതെന്ന് എല്ലാ ആളുകൾക്കും അറിയുന്നത് പോലെ മാത്രമേ എനിക്കറിയാവുള്ളൂ. അദ്ദേഹത്തിന് എന്നെ അറിയത്തില്ല, അവിടെ വച്ചിട്ടാണ് ആ ക്ഷേത്രത്തിൻ്റെ ആളുകൾ പരിചയപ്പെടുത്തി തരുന്നത്. ഈ ഒരു സൈബർ അറ്റാക്ക് വന്നപ്പോൾ എന്താണ് വിഷമം തോന്നിയോ? വിഷമം ഒന്നും തോന്നിയില്ല, കാരണം ഇത് സ്വാഭാവികമാണ്. ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം സൈബർ ബുള്ളിങ്ങിന് വിധേയമായിട്ടുള്ളതാണ്, ഒരുപാട് പ്രാവശ്യം പരാതിയും കൊടുത്തിട്ടുണ്ട്, യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പരാതിക്ക് വേണ്ടി ഞാൻ പോകുന്നില്ല, കാരണം പരാതി കൊടുത്തിട്ടും യാതൊരു പ്രയോജനവുമില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ സൈബർ അറ്റാക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ. എന്ന് പറഞ്ഞാൽ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ തളർന്നു പോവുകയോ ഞാൻ ഇങ്ങനെ വീട്ടിലൊതുങ്ങി ഇരിക്കാൻ പോകുകയൊന്നുമില്ല. ഇത് കണ്ടൊന്നും ഭയപ്പെട്ട് പോകുന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എന്തായാലും ഇതുകൊണ്ടൊന്നും താൻ ഭയപ്പെടുന്നില്ല, ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ആശ പറയുന്നത്. സജികുമാറിനൊപ്പം ആഷ്ലി ജോയ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.